നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. കടമ്പൂർ ഹയർ സെക്കൻഡറി സ്കൂൾ 6ാം തരം വിദ്യാർത്ഥി കിഷൻ ദേവ് വരച്ച ചിത്രങ്ങൾ നടാൽ വിജ്ഞാനദായിനി വായനശാലയിൽ പ്രദർശിപ്പിച്ചു. ചരിത്ര ഗ്രന്ഥകാരൻ സത്യൻ എടക്കാട് ഉദ്ഘാടനം ചെയ്തു. രവീന്ദ്രൻ എളക്കുഴി അധ്യക്ഷനായി. ജനു ആയിച്ചങ്കണ്ടി, എം പ്രേമൻ എന്നിവർ സംസാരിച്ചു. നമ്മുടെ എല്ലാം അഭിമാനമായ നമ്മുടെ നാട്ടുകാരൻ കൂടിയായ കിഷൻ ദേവിനെ ഈ വായനശാലയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ആശംസ അർപ്പിച്ച് സംസാരിച്ച മാഷ്, അതുപോലെ തന്നെ ഇന്ന് അനുമോദന ചടങ്ങിന് എത്തിച്ചേർന്നവരും അതുപോലെ തന്നെ നാട്ടുകാരായിട്ടുള്ള എല്ലാവരെയും ചിത്രപ്രദർശനം എല്ലാവരും കണ്ട് അതിൻ്റെ അഭിപ്രായം ഇവിടെ രേഖപ്പെടുത്തണമെന്ന് കൂടി